എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമസ്കാരം നിർബന്ധമാണ്. ലാഹിബി അത് നിസ്കരിക്കാത്ത മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ കഴിയുമോ? ഒറ്റ ഹദീസ് പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു വഖത്ത് നമസ്കാരം കാരണമില്ലാതെ കളയാക്കിയാൽ ഇന്നത്തെ മഗ്രിബ് നമസ്കാരം, എന്റെ പ്രിയമുള്ളവരെ, ഇല്ലെങ്കിൽ ഇശാ നമസ്കാരം, ഇന്ന് വഴുത് കടിഞ്ഞുവിടന്ന് പിരിഞ്ഞുപോയി ഇശാ നമസ്കരിക്കാതെ കിടന്നുറങ്ങുക, നാളെ രാവിലെ സുബഹി നമസ്കാരത്തിന്റെ പങ്ക് പിടിച്ച് എഴുന്നേറ്റു, സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോ മനസ്സിൽ തോന്നുന്നു, അല്ലാ ഇന്നലെ ഇശാ നിസ്കരിച്ചില്ലല്ലോ, ഒന്ന് കലാ വീട്ടിയിട്ട് നിസ്കരിക്കാമല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇന്നത്തെ ഇശാ നീ കലാ വീട്ടി നിസ്കരിച്ചു എങ്കിൽ ഈ കലാ വീട്ടിയ മനുഷ്യനുണ്ടല്ലോ 2,28,000,000 വർഷം നരകത്തിൽ കടക്കേണ്ടി വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരം നിസാരമായ കാര്യമല്ല, അത് വല്ലാതെ ഒരു ഓർമ്മപ്പെടുത്തലാണ് റസൂലുള്ള നടത്തിയത്. എന്റെ പ്രിയമുള്ളവരെ, റബീഉൽ അവ്വൽ കഴിഞ്ഞല്ലോ, ജീലാനി ദിനത്തിലൂടെ ഞാൻ നിങ്ങളും കടന്നു പോകുമ്പോ മഹാനായ അഷ്റഫുൽ ഖൽഖായ തങ്ങളുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന് രോഗം പിടിച്ചിട്ട് വീടിനകത്ത് കിടക്കുമ്പോ, രോഗം പിടിച്ചിട്ട് അള്ളാന്റെ റസൂല് വീടിനകത്ത് കിടക്കുമ്പോ, അള്ളാഹുവിന്റെ റസൂല് പള്ളിയിലേക്ക് കടന്നു പോയത് എങ്ങനെ എന്നറിയുവോ? രണ്ട് സഹാബികളുടെ തോളിൽ ഇങ്ങനെ കൈവച്ചിട്ട് അലിയാര് തങ്ങളുടെയും മറ്റൊരു സഹാബിയുടെ, എന്റെ പ്രിയമുള്ളവരെ, തോളിൽ ഇങ്ങനെ കൈവച്ചിട്ട് കാലിടച്ചുകൊണ്ട് കാലിങ്ങനെ ഇടച്ചുകൊണ്ട് പള്ളിയിൽ പോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ, ഇതുപോലെ റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെയ്ത പ്രവാചകനുണ്ടല്ലോ, അവസാനം രോഗം പിടിച്ചിട്ട് റബ്ബിയിൽ 12-ാം തീയതി സുബഹി നമസ്കാരത്തിന്റെ സമയത്ത് അല്ലാഹുവേ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബിലാൽ തങ്ങൾ സുബഹി വാങ്ങ് പിടിച്ചു, എല്ലാരും നിസ്കരിക്കാൻ കേറി, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഇമാമത്ത് നിൽക്കുകയാ, എല്ലാവരും അബൂബക്കർ തങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിക്കുകയാ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ആയിഷ കവാടത്തിലിട്ടിരിക്കുന്ന കത്തനൊന്നു മാറ്റി, ആയിഷ ജനലിന്റെ ഭാഗത്തുള്ള കർട്ടൻ ഇങ്ങനെ മാറ്റിക്കൊടുക്കുകയാ, അല്ലാഹുവിന്റെ റസൂല് നോക്കുമ്പോ എല്ലാ സഹാബികളും നിസ്കരിക്കുകയാ, അല്ലാഹുവിന്റെ റസൂല് ഓരോ സഹാബിയുടെയും നിസ്കാരം നോക്കുകയാണ്. അവസാനം തഹിയാത്തിൽ ഇരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, കർട്ടൻ പിടിച്ചു മാറ്റിയിടാനെ, പിടിച്ചു മാറ്റിയിടാ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ റസൂലിന് പെട്ടെന്ന് രോഗം കൂടുകയാ, റബീഉൽ അവ്വൽ 12-ന് പ്രവാചകന് പെട്ടെന്ന് രോഗം പിന്നെയും കൂടി, വീടിനകത്താണെങ്കിൽ മഹദി ആയിഷ, മഹദി ഫാത്തിമ, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി, പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി, റസൂലുള്ള രോഗം പിടിച്ചിട്ട് പനി കൂടിയിട്ട് റസൂലുള്ള തളർന്നു കിടക്കുകയാ, ബോധം പോലും നഷ്ടപ്പെട്ട രീതിയിൽ കിടക്കുകയാ, മോളും ഭാര്യയും അടുത്തിരുന്ന് കരയുകയാണ്, സമാധാനിപ്പിക്കാൻ ആരുമില്ല, രണ്ടുപേരും വീടിനകത്ത് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, വീടിന്റെ കവാടത്തിൽ ഒരു സലാം കേൾക്കുകയാണ്, അസ്സലാമു അലൈക യാ അഹല ബൈത്തിൻ നുബുവ ഇഫ്തഹിൽ ബാബ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ കവാടത്തിൽ ഒരു സലാം കേൾക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബമേ വാതലൊന്ന് തുറക്കുവോ, വാതലൊന്ന് തുറക്കുവോ, കരഞ്ഞുകൊണ്ടിരുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു തആല വിളിച്ചു പറയുന്നു, എന്റെ ഉപ്പയ്ക്ക് സുഖമില്ല, അല്ലാഹുവിന്റെ റസൂല് സുഖമില്ലാതെ കിടക്കുകയാ, നിങ്ങൾ പോയിട്ട് പിന്നെയും വരുവോ, നിങ്ങൾ പോയിട്ട് പിന്നെയും വരുവോ, കുറെ സമയം കഴിഞ്ഞു
രണ്ടാമതും കേൾക്കുന്നു അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തിൻ നബുവ ഇഫ്തഹിൽ ബാബ് വാതിലെന്ന് തുറക്കുവോ വാതിലെന്ന് തുറക്കുവോ രണ്ടാമതും വീടിന്റെ കബാടത്തിൽ സലാം കേൾക്കുകയാ ഫാത്തിമ ബീബി പിന്നെയും വിളിച്ചു പറഞ്ഞു എന്റെ ഉപ്പ രോഗിയാട് സുഖമില്ല പോയിട്ട് പിന്നെ വരൂ എന്റെ പ്രിയമുള്ളവരെ കുറേ സമയം കഴിഞ്ഞു മൂന്നാമതും റസൂലുള്ളയുടെ വീടിന്റെ കവാടത്തിൽ സലാം കേൾക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു മോളെ ഫാത്തിമ ആരാ ഫാത്തിമ ആരാ ഫാത്തിമ ഫാത്തിമ ബീബി റളിയല്ലാഹു തആലാർക വീടിന്റെ കവാടത്തിൽ ചെന്നിട്ട് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് ആ സലാം പറഞ്ഞ മനുഷ്യനെ നോക്കിയിട്ട് ഫാത്തിമ പറയുന്നു വാപ്പാ കണ്ടിട്ട് പേടി തോന്നുന്നു വാപ്പാ ആ മനുഷ്യനെ ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല വാപ്പാ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു വാതില് തുറക്ക് ഫാത്തിമ വാതില് തുറക്ക് ഫാത്തിമ എന്റെ പ്രിയമുള്ളവരെ ഫാത്തിമ ബീബി റളിയല്ലാഹു തആലാർക വാതില് തുറക്കുകയാണ് ആരാ കടന്നു വന്നതെന്നറിയോ മലക്കുൽ മൗത്ത് ഇസ്രായീൽ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു ഫാത്തിമ വാതില് തുറക്ക് ഫാത്തിമ അത് ഇസ്രായീലാണ് ഫാത്തിമ പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ റസൂലുള്ളയുടെ റൂഹ് പിടിക്കാൻ കടന്നു വന്ന ഇസ്രായീലിന്റെ രൂപം കണ്ടിട്ട് അല്ലാഹുവേ ഫാത്തിമ ബീബി റളിയല്ലാഹു തആലാർക പോലും കരഞ്ഞു പോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ ചിന്തിക്കുപെങ്ങളെ നിന്റെ മരണസമയം എങ്ങനെയായിരിക്കും മോളെ അല്ലാഹുവേ വീടിനകത്തേക്ക് ഇസ്രായീൽ കടന്നു വരികയാണ് അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുന്ന ഇസ്രായീലെ എന്റെ രോഗ സന്ദർശനം നടത്താ വന്നതാടോ എന്നെ കാണാ വന്നതാടോ യാ റസൂലല്ലാഹ് അങ്ങയെ രോഗ സന്ദർശനം നടത്താൻ അങ്ങ് അനുവാദം തന്നാ റോഗ് പിടിക്കാ വന്നതാരബിയേ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു ഇസ്രായീലെ എനിക്കൊരാഗ്രഹമുണ്ട് എനിക്കൊരാഗ്രഹമുണ്ട് എനിക്ക് ജിബ്രീലിനെ ഒന്ന് കാണണം എനിക്ക് ജിബ്രീലിനെ ഒന്ന് കാണണം ഇസ്രായീൽ അലൈഹി സലാം പറയുന്നു നബിയേ ഒന്നാൻ ആകാശത്തിൽ നിന്ന് കരയുന്നത് കണ്ട് നബിയേ വിളിച്ചു കൊണ്ടുവരാ പറയുകയാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഇസ്രായീൽ വിളിച്ചു കൊണ്ടുവന്ന് ജിബ്രീലിനോട് ചോദിക്കുന്നു ജിബ്രീല് നീ എന്റെ കൂട്ടുകാരനായിരുന്നല്ലോ എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്റെ ദുഃഖത്തിലും എന്റെ സന്തോഷത്തിലും എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്തേ ജിബ്രീല് ഈ അവസാനം ഞാൻ യാത്ര പറയുന്ന സമയത്ത് എന്നെ യാത്രയാക്കാൻ മടിക്കുന്നത് എന്തേ ജിബ്രീല് പറയുന്നു യാ റസൂലല്ലാഹ് അങ്ങയുടെ ഈ കടപ്പ് കാണാ എന്നെ കൊണ്ട് കഴിയുന്നില്ല നബിയേ എന്റെ പ്രിയമുള്ളവരെ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു ഇസ്രായീലേ എനിക്ക് സന്തോഷത്തോടെ മരിക്കണം ഇസ്രായീൽ എനിക്ക് സമാധാനത്തോടെ മരിക്കണം ഇസ്രായീൽ എനിക്ക് സന്തോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒന്ന് പറയുവോ ഇസ്രായീൽ അല്ലാഹുവിന്റെ റസൂല് ജിബ്രീൽ അലൈഹി സലാമിനോട് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു യാ റസൂലല്ലാഹ് അങ്ങയുടെ സമുദായത്തിന്റെ കാര്യം അല്ലാഹു ഏറ്റെടുത്തിരിക്കുന്നു നബിയേ അങ്ങയുടെ സമുദായമുണ്ടല്ലോ തൊണ്ടക്കുഴിയിൽ റൂഹത്തുന്നതിന് മുമ്പ് തൊണ്ടക്കുഴിയിൽ റൂഹത്തുന്നതിന് ഒരു മിനിറ്റ് മുമ്പെങ്കിലും അവന് ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഓർത്തൊന്ന് കരഞ്ഞാല് അല്ലാഹുവിന്റെ പാപം പുറത്തു കൊടുക്കും നബിയേ കേൾക്കേണ്ട താമസമുണ്ടല്ലോ അല്ലാഹുവിന്റെ റസൂൽ ചിരിക്കുന്ന മുഖത്തോടെ പറയുന്നു ഇസ്രായീലേ റൂഹ് പിടിച്ചോ കാലിന്റെ തള്ളവരിൽ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങുകയാണ് അല്ലാഹുവിന്റെ റസൂലിന് വേദന സഹിക്കാൻ കഴിയുന്നില്ല തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്
തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. റസൂലുള്ളാഹി എഴുന്നേൽക്കുന്നുണ്ട്, പിന്നെയും കിടക്കുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആലാ ഓടി വന്നിട്ട് പിടച്ചവരെ തന്റെ ഭർത്താവിന്റെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് വെള്ളത്തിനകത്ത് തുണി ഇങ്ങനെ മുക്കിയിട്ട് റസൂലുള്ളാഹിയുടെ നെറ്റിത്തടം ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാ. കാരണം വേദന സഹിക്കാൻ കഴിയാതെ റസൂലുള്ളാഹിന്റെ കണ്ണ് നിറയുന്നുണ്ട്, നെറ്റിത്തടം ഉയർക്കുന്നുണ്ട്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അസ്റായീല് ഒന്ന് പതുക്കെ പിടിക്ക് അസ്റായീല്, ഒന്ന് പതുക്കെ പിടിക്ക് അസ്റായീല്, എനിക്ക് വേദനിക്കുന്നു അസ്റായീല്. അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോ അസ്റായീല് കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാ, ഒരുപാട് പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ച കയ്യാരബിയേ, ചോര കുഞ്ഞുങ്ങളുടെ റൂഹ് പോലും ഞാൻ എന്റെ കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട് നബിയേ, എന്റെ കൈ വിറച്ചിട്ടില്ല നബിയേ, എന്റെ കൈ വിറച്ചിട്ടില്ല നബിയേ. പക്ഷേ യാ റസൂലല്ലാ, ഇന്നെന്റെ കൈ വിറക്കുന്നു നബിയേ, എനിക്കറിയില്ല നബിയേ, ഇതിനേക്കാളും മയമായിട്ട് റൂഹ് പിടിക്കാ, എനിക്കറിയില്ല യാ റസൂലല്ലാ. അസ്റായീല് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ കിടന്ന് പുളയുകയാ, വേദന സഹിക്കാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അല്ലാഹുവേ, 18 വയസ്സുള്ള തന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ഭർത്താവിന്റെ മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്നേഹനിധിയായ ഭാര്യയോട് അവിടുന്ന് പറയുന്നു, ആയിഷ ഇന്നലിൽ മൗതി നസക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയായിഷ, മരണത്തിന് വല്ലാത്ത വേദനയായിഷ, ദുആ ചെയ്യണേ ആയിഷ, തയ്യാറെടുക്കണേ ആയിഷ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, പൊന്നുപോലെ പ്രസവ വേദന അറിഞ്ഞവളല്ലേ നീ, പ്രസവ വേദന അറിഞ്ഞവളല്ലേ, അത് മരണവേദനയല്ലേ, അത് മരണവേദനയല്ലേ. പെങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ആയിഷ ഇന്നലിൽ മൗതി ലസക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയായിഷ. അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ട് കിടന്ന് ഉരുളുകയാണ്, എഴുന്നേൽക്കുന്നു, ഇരിക്കുന്നു, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. അല്ലാഹുവേ, അവസാനം ഇങ്ങനെ റൂഹ് പിടിച്ച് അല്ലാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ എഴുന്നേറ്റിട്ട് തന്റെ ഭാര്യയുടെ നെഞ്ചിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാ. 18 വയസ്സുള്ള ഭാര്യ ആയിഷ, ആയിഷ എന്ന 18 വയസ്സുള്ള പെണ്ണിന്റെ നെഞ്ചിൽ ഇങ്ങനെ റസൂലുള്ള ചാരിയിരിക്കുമ്പോ വീടിന്റെ കവാടത്തിൽ ഒരു സഹാബി കടന്നു വരുന്നു, അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സഹാബി കടന്നു വരികയാ. റസൂലുള്ളാ സഹാബിയുടെ കയ്യിലേക്ക് നോക്കുകയാ, കാരണം കയ്യിലൊരു മിസ്വാക് ഇരിക്കുന്നുണ്ട്, കയ്യിലൊരു മിസ്വാക് ഇരിക്കുന്നുണ്ട്. ആയിഷ ബീവിക്ക് മനസ്സിലായി, റസൂലുള്ളയ്ക്ക് പല്ല് തേക്കാൻ ആഗ്രഹമുണ്ടെന്ന്. പെങ്ങളെ, ഭർത്താവിന്റെ നോട്ടം പോലും ആ 18 വയസ്സുകാരിക്ക് മനസ്സിലായി. മിസ്വാക്ക് വാങ്ങിയിട്ട് പ്രവാചകന്റെ കയ്യിൽ വെച്ച് കൊടുത്തു, സ്വന്തമായിട്ട് പല്ല് തേക്കാൻ കഴിയുന്നില്ല, റസൂലുള്ളയുടെ കൈ ഉയരുന്നില്ല, സ്വന്തമായിട്ട് പല്ല് തേക്കാൻ പ്രവാചകന്റെ കൈ ഉയരുന്നില്ല. ആയിഷ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ മിസ്വാക്കെടുത്ത് പല്ലിൽ വെച്ച് ചവച്ചരച്ചിട്ട് ഉമ്മ തന്റെ കുഞ്ഞിന്റെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ, ഉമ്മ തന്റെ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ തന്റെ ഭർത്താവിന്റെ തലയെടുത്ത് നെഞ്ചത്ത് വെച്ചിട്ട് 18 വയസ്സുകാരി പല്ല് തേച്ച് കൊടുത്തു. പിന്നീട് റസൂലുള്ളാന്റെ പല്ല് തേക്കുകയാ, പല്ല് തേച്ച് കഴിഞ്ഞു, അരയുടെ ഭാഗത്ത് റൂഹ് വന്നു. ആ സമയത്ത് വീടിന്റെ കവാടത്തിൽ മഹാനായ ഉസാമ റസൂലുള്ളാഹി തങ്ങളുടെ വളർത്തുമകനാണ്,
അല്ലാഹുവിന്റെ റസൂലിന്റെ വളർത്തുമകനാണ് ഉസാമ റളിയല്ലാഹു തആല. ആയിഷ ബീവിയുടെ നെഞ്ചിന് മരണത്തിന്റെ അവസാന സമയത്ത് ചാരിയിരിക്കുമ്പോ ഉസാമ എന്ന തന്റെ വളർത്തുമകനെ വീട്ടിലേക്ക് കയറി വരികയാണ്. ആ സമയമുണ്ടല്ലോ അല്ലാഹുവിന്റെ റസൂലിന്റെ കൈ ജലിക്കുകയാ, മിസ്വാക്ക് പിടിക്കാൻ പോലും ഉയരാത്ത കൈയുണ്ടല്ലോ, റസൂലുള്ളാഹിന്റെ കൈ ഇങ്ങനെ ഉയരുകയാണ്. രണ്ട് കൈയും ഇങ്ങനെ ഉയർത്തിയിട്ട് ചേർത്ത് പിടിക്കുകയാ. അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചിട്ട് ആംഗ്യം കാണിക്കുന്നു, ഉസാമ അല്ലാഹുവോടൊന്ന് ദുആ ചെയ്യു, ഉസാമ പടച്ചവൻ എന്നോട് കരുണ കാണിക്ക, അല്ലാഹു എന്റെ മരണവേദന കുറച്ചു തരാ. പൊന്നുമോനെ പൊന്നുമോനെ ഉസാമ എനിക്ക് വേണ്ടി റബ്ബിനോടൊന്ന് ദുആ ചെയ്യാ. റസൂലുള്ള തങ്ങള് പോലും പറഞ്ഞു പോയെങ്കിൽ പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ രാവിലെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുകൊണ്ട് കണ്ടത് പാപമാണ്, ചെവി കൊണ്ട് കേട്ടത് പാപമാണ്, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാണ്, കൈകൊണ്ട് പിടിച്ചത് പാപമാണ്, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കാ, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപമാണ്. ഇന്നത്തെ ദിവസം ഒരു വഖത്ത് പോലും നിസ്കരിക്കാത്തവരുണ്ടല്ലോ. ഇന്ന് രാത്രിയാതി മരിക്കുന്നതെങ്കില് മയ്യത്ത് കുളിപ്പിക്കുന്നവരുണ്ടല്ലോ. ആദ്യമായിട്ട് മയ്യത്ത് കുളിപ്പിക്കുന്നവർ, ആദ്യത്തെ മയ്യത്ത് കുളിപ്പിക്കുന്നവർക്കറിയാ, ചില മയ്യത്തുകൾ കിടന്ന് കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയ മയ്യത്തുകളുണ്ട്. റബ്ബേ മരണവേദന സഹിക്കാൻ കഴിയാതെ, മരണവേദന സഹിക്കാൻ കഴിയാതെ മലമൂത്ര വിസർജനം പോലും നടത്തി പോകുന്ന മയ്യത്തുകളുണ്ടല്ലോ. അല്ലാഹുവേ ചിന്തിക്കു ചെറുപ്പക്കാരാ, ഇന്ന് രാത്രി ഹാസിറായി വരുന്നതെങ്കില് ഇന്ന് അഞ്ചു പ്രാവശ്യം നിന്റെ അടുക്കല് കുല്ലയൗമിൻ ഖംസ മറാ, ഇന്ന് നിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടടാ ഇന്ന് നിന്റെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാ. അല്ലാഹുവേ പടച്ചവരെ ഞങ്ങളുടെ മരണവേദന കുറച്ച് തരണേ, ഞങ്ങളുടെ മരണവേദന കുറച്ച് തരണേ അല്ലാ. വെള്ളം കിട്ടാതെ മൃഗങ്ങളെ പോലെ കൈകാലുകൾ ഇട്ടടിച്ച് പടച്ചവരെ മലമൂത്ര വിസർജനം നടത്തിയിട്ട് ഒരു കാഫിറിനെ പോലെ മരിപ്പിക്കല്ലേ അല്ലാ. റബ്ബേ മരണ സമയത്ത് നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. ഈ സദസ് അതിനൊരു സബബാക്കണേ റബ്ബേ. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ റസൂല് പോലും പറഞ്ഞുപോയി ഇന്നലിൽ മൗത്തി ലസക്കറ, തന്റെ വളർത്തു മകനോട് അല്ലാ എന്റെ റസൂല് പറഞ്ഞത് മോനെ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യടാ, അല്ലാ എന്നോടൊന്ന് കരുണ കാണിക്കാൻ, റബ്ബെന്നോടൊന്ന് കരുണ കാണിക്കാൻ, ഈ വേദനയൊന്ന് കുറച്ചു തരാൻ ദുആ ചെയ്യടാ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.